കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. പഞ്ചായത്ത് വക സ്ഥലത്ത് അനധികൃതമായി മണ്ണും കോൺക്രീറ്റ് മാലിന്യവും നിക്ഷേപിച്ചതിനെതിരെ നടത്തിയ പ്രതിഷേധ പരിപാടി DCC വൈസ് പ്രസിഡന്റ് ജോർജ് ജോസഫ് പടവൻ ഉദ്ഘാടനം ചെയ്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ 50 സെന്റ് സ്ഥലത്ത് പഞ്ചായത്ത് ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുക. നിലവിൽ നിക്ഷേപിച്ചിട്ടുള്ള മണ്ണും കല്ലും കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും നിക്ഷേപിച്ച വ്യക്തിയെക്കൊണ്ട് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുക. സ്ഥലം കയ്യേറാതിരിക്കാൻ ഉറപ്പുള്ള മതിൽക്കെട്ടി സംരക്ഷണം ഒരുക്കുക. സംഭവത്തിലെ സാമ്പത്തിക അഴിമതി പുറത്തുകൊണ്ടുവരാൻ വിജിലൻസ് അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. കാഞ്ചിയാർ പഞ്ചായത്ത് 10-ാം വാർഡ് കട്ടപ്പന ഏലപ്പാറ പൊതുമരാമത്ത് റോഡിന്റെ വശത്ത് കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനായി മാറ്റിയിട്ടിരിക്കുന്ന സ്ഥലത്താണ് അനധികൃതമായി മണ്ണും കോൺക്രീറ്റ് മാലിന്യങ്ങളും തള്ളിയിരിക്കുന്നത്. ഇത് പഞ്ചായത്തിന് കോടികളുടെ നഷ്ടം ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു. സംഭവം പഞ്ചായത്ത് ഭരണസമിതിയുടെ മൗന അനുവാദത്തോടെ നടന്നിട്ടുള്ളതെന്നാണ് UDF ആരോപിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസ് പടി നടന്ന ധർണ DCC വൈസ് പ്രസിഡന്റ് ജോർജ് ജോസഫ് പടവൻ ഉദ്ഘാടനം ചെയ്തു. അന്ന് അവരുടെയും കൂടി പിന്തുണയോടുകൂടിയാണ് കാര്യങ്ങൾ നീങ്ങിയതുകൊണ്ടും അത് മാറ്റേണ്ടതായി വന്നു. അവർ കൂടി അത് മാറ്റിക്കണം. അവരത് മാറ്റിച്ചതിന് പിന്നിലുണ്ടായിരുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്തിന് ജയിച്ചു കഴിയുമ്പം പഞ്ചായത്ത് മെമ്പർമാരെ സ്വാധീനിച്ച് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് സൃഷ്ടിക്കണം. നേരിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എടുത്താൽ അട്ടിമറിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ നമ്മുടെ കാഞ്ചാർ പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ അട്ടിമറിക്കാൻ പറ്റിയാൽ ആര് നോക്കിയാലും ഇവിടുത്തെ വടി കുത്തിയ മാർസിക്കാരെ നോക്കിയാലും മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനായിരുന്നു. DCC അംഗം ജോയി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ജോയി ഇടക്കുന്നേൽ, സണ്ണി വെങ്ങാലൂർ, ആൽവിൻ മണ്ണഞ്ചേരി, ബിജു വർഗീസ്, MM ചാക്കോ മുളക്കൽ, ജോർജ് മാമ്പ്ര, ജയ്മോൻ കോഴിമല, സണ്ണി കക്കുഴി, സാബു കോട്ടപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. വിഷയത്തിൽ നടപടി ഉണ്ടാകാത്ത പക്ഷം ശക്തമായ സമര പരിപാടിയിലേക്ക് നീങ്ങുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, കട്ടപ്പന.